ഹലോ ഫ്രണ്ട്സ്, ടിൻസ് വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മള് എന്റെ അപ്പാപ്പയുടെ വീട്ടിൽ വന്ന ചെറിയ ഒരു വീടൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കീർത്താമസം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പൊ അധികം പേരൊന്നുമില്ല, കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഇന്ന് ഞങ്ങള് ഒരു വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ അരുവിക്കുഴി എടുത്താന്ന് പറയുന്നത്. അപ്പൊ അവിടെയും കൂടെ ഒന്ന് കണ്ട് പോന്ന് വെച്ചു. ഇത് എന്റെ അപ്പാപ്പയുടെ കൊച്ചു ആവയാണ്. ഞങ്ങളുടെ അച്ചുകൂട്ട് നോക്കി. ഹായ് വെച്ചേ, ഹായ് വെച്ചേ, നമസ്കാരം പറഞ്ഞേ. അപ്പൊ ഇതിലായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ട് സൈഡിൽ കിടക്കുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇപ്പൊ നമ്മൾ ഇറങ്ങി വന്നിരിക്കുന്ന അടിഭാഗത്ത് ശരിക്കുള്ള വരുന്ന വഴിയാണെന്നുള്ളതാണെങ്കിൽ ആ പാലം വഴി ഇറങ്ങി വരുന്നത്. ഈ മോളിൽ കാണുന്ന പാലം അത് നമ്മൾ വരുന്ന വഴിയാണ്. അതുവഴി നമ്മൾ താഴോട്ട് ഇറങ്ങി വരുന്നത്. എപ്പോഴും പാപ്പാടി ഈ പുരാപ്പട ഈ ഭാഗത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് ആൾക്കാർ ഇവിടെ ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. നോക്കടാ. ഹായ് ഹായ്. പള്ളിക്കുന്നൊരു ഭാഗത്തോട് വരുമ്പോൾ ഇവിടെ ഉറപ്പായിട്ട് മന്തി കണ്ട സ്ഥലം അടിപൊളി കാണുമ്പോൾ അടിപൊളി സ്ഥലം നമ്മുടെ കോട്ടയത്താണെന്നൂടെ ഓർക്കണം. ഇത് എപ്പോഴായാലും നിങ്ങളിവിടെ വരുന്നുണ്ടോ ഇത് കണ്ടിട്ടേ പോകാമല്ലോ ഉറപ്പായിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്, ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.